ഹലോ ഫ്രണ്ട്സ്, വാണ്ടട്ടൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോ എന്ന് പറയുന്ന ഒരു തമാശയാണ്. കാരണം വാണ്ടട്ടനിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഏകദേശം 1 വർഷത്തിന് മുകളിലായി. വേറൊന്നുമല്ല, വ്യക്തിപരമായ ചില കാരണങ്ങളാലും അതുപോലെ തന്നെ യൂട്യൂബിലെ ചില സാങ്കേതിക പ്രശ്നങ്ങളും കാരണമാണ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയാഞ്ഞത്. ഈ 1 വർഷത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അതോടൊപ്പം തന്നെ എൻ്റെ യാത്രകളും തുടർന്നുകൊണ്ടിരുന്നു. അതെല്ലാം ഞാൻ കുറേയേറെ എനിക്ക് ക്യാമറയിൽ പകർത്താൻ കഴിഞ്ഞു. അതെല്ലാമാണ് ഞാൻ ഇനി വരുന്ന വീഡിയോകളിൽ ഒരു സീരീസ് ആയിട്ടാണ് ഞാനത് അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ പൊതുവെ ഇപ്പോൾ പറയുന്ന ഒരു ആൾക്കാർ പറയുന്ന ഒരു ട്രെൻഡാണല്ലോ, നമ്മുടെ യുവജനങ്ങളെല്ലാം യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നു എന്നുള്ളത്. അത് ശരിക്കും ശരിയാണ്. അത് ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങളുടെ ഒരു മെച്ചപ്പെട്ട ജീവിത സാഹചര്യത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ് കേട്ടോ. ഏതായാലും എനിക്ക് ഇതേപോലെ 1 വർഷത്തോളമായിട്ട് എനിക്ക് യൂറോപ്പിൽ ഇംഗ്ലണ്ടിൽ എനിക്ക് താമസിക്കാൻ കഴിഞ്ഞു. ആ സമയത്ത് ഞാൻ കണ്ട കാഴ്ചകളും കാര്യങ്ങളും ചുറ്റിക്കറങ്ങിയ സ്ഥലങ്ങളും അവിടെ കണ്ട കഥകളും കാര്യങ്ങളും എല്ലാം വീഡിയോ ആണ് ഈ വരുന്ന വീഡിയോസിൽ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ചാനലിൻ്റെ ഒരു പ്രത്യേകത പൊതുവെ അറിയാമല്ലോ, ഞാൻ അധികം തള്ളില്ല. നമുക്ക് ഡയറക്റ്റ് വിഷ്വൽസും നിങ്ങൾ തന്നെ കണ്ട് ആസ്വദിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഞാനിപ്പോൾ ഇത്ര ഒരു ഗ്യാപ്പ് വന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഇൻട്രോ എടുക്കാൻ തന്നെ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ പൊതുവെയുള്ള ഞങ്ങളുടെ വീഡിയോസിനകത്ത് എല്ലാം വിഷ്വൽസും ഡീറ്റെയിൽസും മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഇനിയുള്ളതിനകത്ത് നമ്മൾ കുറച്ച് ഡീറ്റെയിൽസും കൂടെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു രാജ്യമാകുമ്പോൾ അവിടുത്തെ വ്യത്യസ്തമായ ചില രീതികൾ പറഞ്ഞു തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വരുന്ന സീരീസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ ലണ്ടനിൽ താമസിച്ചിരുന്ന സമയത്ത് കണ്ട കുറേ അതിമനോഹരമായ കാഴ്ചകളും അവിടുത്തെ ജീവിത രീതിയും അവിടുത്തെ സംവിധാനങ്ങളും ഒക്കെ എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ പകർത്തിയത് ആണ് ഇനി വരുന്ന സീരീസിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഇനി കൂടുതൽ ഞാൻ പറയുന്നില്ല, നമുക്ക് നേരെ ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ തേംസ് നദീതീരത്തുള്ള ലണ്ടൻ, സെൻട്രൽ ലണ്ടൻ. ലണ്ടൻ വിസിറ്റ് ചെയ്യുന്ന എല്ലാവരും തേംസ് നദിയിലൂടെ യാത്ര ചെയ്യാതെ പോകാറില്ല. അതിൽ പ്രധാനപ്പെട്ട് പറയേണ്ടതെന്ന് പറയുന്നത് ഇവിടുത്തെ വാട്ടർ ട്രാൻസ്പോർട്ടിംഗ് ആണ്. ഇവിടുത്തെ മെയിൻ ഒരു ട്രാൻസ്പോർട്ടിംഗ് സംവിധാനം എന്ന് പറയുന്നത് വാട്ടർ ട്രാൻസ്പോർട്ട് സംവിധാനം കൈകാര്യം ചെയ്യുന്നത് യൂബറാണ്. യൂബർ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഈ പ്രൈവറ്റ് ബസ് സർവീസ് പോലെ തന്നെയാണ്. യൂബർ ബോട്ടെന്ന് പറയുന്നത് ചെറിയ ബോട്ടൊന്നുമല്ല, അതിഗംഭീരമായ ബോട്ടാണ്. കുറഞ്ഞതൊരു 100-150 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന കഫേ അടക്കം, ടോയ്ലറ്റ് സംവിധാനങ്ങൾ, അത്യാവശ്യം എൻ്റർടൈൻമെൻറ്റ് സംവിധാനങ്ങളെല്ലാം അടക്കമുള്ള ബോട്ടുകളാണ് യൂബർ ഇതിനകത്ത് സർവീസ് നടത്തുന്നത്. This is a safety announcement. Please take a moment to read and familiarize yourself with the safety guards in the seat back pockets. May we also draw your attention to the safety instruction notices posted on the outside deck. തേംസ് നദിയിൽ പല സ്ഥലത്തായിട്ട് പല സ്റ്റോപ്പുകളുണ്ട്. ആ സ്റ്റോപ്പിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കും ഈ യൂബർ ബോട്ടുകൾ. സെൻട്രൽ ലണ്ടനിലെ ഒരു ഭയങ്കര അട്രാക്ഷൻ തന്നെയാണ് ഈ തേംസ് നദിയിലൂടെയുള്ള ബോട്ട് യാത്ര. അതെന്ന് പറയുന്നത് ഈ തേംസ് നദിയുടെ 2 കരകളിലുമായിട്ടാണ് സെൻട്രൽ ലണ്ടനിലെ എല്ലാ വ്യാപാര സമുച്ചയങ്ങളും പ്രധാനപ്പെട്ട ഓഫീസുകളും പിന്നെ അതേപോലെ അവിടുത്തെ പാർലമെൻറ്റ് എല്ലാം ഈ തേംസ് നദിയുടെ തീരത്ത് തന്നെയാണ്. ഏകദേശം 200ഓളം ബ്രിഡ്ജുകൾ ഈ തേംസ് നദിയെ ക്രോസ് ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ബ്രിഡ്ജാണ് ടവർ ബ്രിഡ്ജ്. അത് കഴിഞ്ഞാൽ ലണ്ടൻ ബ്രിഡ്ജ്.
ടവർ ബ്രിഡ്ജും ലണ്ടൻ ബ്രിഡ്ജും തമ്മിൽ ആൾക്കാർക്ക് എപ്പോഴും കൺഫ്യൂഷൻ ആകുന്ന ഒരു സമയം എനിക്കും ഉണ്ടായിരുന്നു, അതിനകത്തൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഈ ടവർ ബ്രിഡ്ജ് ഏതാണ്, ലണ്ടൻ ബ്രിഡ്ജ് ഏതാണ് എന്നുള്ളത്. എന്താണ് രണ്ട് പേരെന്നുള്ളത്. ശരിക്കും ടവർ ബ്രിഡ്ജും ലണ്ടൻ ബ്രിഡ്ജും രണ്ടാണ്. ഈ കാണുന്നതാണ് ലണ്ടൻ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അത് പഴയ കാലത്ത് ഈ തേംസ് നദിയിൽ ഉണ്ടായിരുന്ന ബ്രിഡ്ജ് എന്ന് പറയുന്നത് ഈ ലണ്ടൻ ബ്രിഡ്ജ് മാത്രമല്ല, അത് ഇതേപോലെ ടവറല്ല. ഈ നമ്മൾ ഈ പിക്ചറിലൊക്കെ ലണ്ടൻ്റെ മെയിൻ പിക്ചർ കാണുമ്പോൾ ആ ടവർ ബ്രിഡ്ജ് അല്ല. ആ ടവർ ബ്രിഡ്ജിൻ്റെ ഒരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്, അതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ പറയാം. ഇതാണ് ലണ്ടൻ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അതൊരു സാധാ ബ്രിഡ്ജാണ്. തേംസ് നദിയിലൂടെ നമ്മൾ ലണ്ടനിലെ രണ്ട് വശങ്ങളും നമ്മൾ കണ്ടു, ബ്രിഡ്ജസും നമ്മൾ കണ്ടു. ഇനി നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാൻ പോകുന്നത് തേംസ് നദി ആകാശത്ത് നിന്നും എങ്ങനെ തേംസ് നദിയെ കാണാം, ലണ്ടനെ എങ്ങനെ കാണാം എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ ലണ്ടൻ ഐ എന്താണ്, ലണ്ടൻ ഐ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ആകാശ ദൃശ്യം നമ്മൾ പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അത് കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.